നമസ്കാരം. കേരളത്തിലിപ്പോൾ കേരയിലാണല്ലോ സംസാര വിഷയം. എന്തായാലും ഒടുവിൽ കേന്ദ്രത്തിൻ്റെ ആ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. കേരയിൽ തൽക്കാലം കേരയിലിന് അനുമതിയില്ല എന്നതാണ്. പക്ഷേ അപ്പോഴും കേരളത്തിലുള്ള ചിലർ ചില പിടിവള്ളിയിൽ പിടിച്ച് തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രം നേരത്തെ തത്വത്തിൽ അനുമതി നൽകിയതാണ് എന്നും മറ്റുമൊക്കെ. ഇവിടെ ഇപ്പോൾ രണ്ട് പക്ഷമായിട്ട് വാദപ്രതിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, ഇനിയും നടക്കും. കേരയിൽ ഈ കൊച്ചു കേരളത്തിൽ വന്നാലുള്ള പരിസ്ഥിതി ആഘാതത്തെപ്പറ്റിയും മറ്റുമൊക്കെ ഇവിടെ നിരവധി ചർച്ചകൾ നടന്നിട്ടുണ്ട്. എന്നാൽ അധികമാരും വലിയ ചർച്ചയൊന്നും ചെയ്യാത്ത ഒരു കാര്യമുണ്ട്. ഈ കേരളത്തിനുണ്ടാവുന്ന സാമ്പത്തിക ആഘാതം എന്തായിരിക്കുമെന്നതാണ്. ഈ കേരയിൽ ഇങ്ങനെ വലിയ രീതിയിൽ കടമെടുത്ത് നടപ്പിലാക്കി കഴിഞ്ഞാൽ ആ വശത്തെപ്പറ്റിയാണ് പ്രമുഖ സാമ്പത്തിക വിദഗ്ധനും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ രഞ്ജിത് കാർത്തികേയന് പറയാനുള്ളത്. കേരയിൽ പോലുള്ള ഒരു പ്രോജക്റ്റ്, സിൽവർ ലൈൻ പ്രോജക്റ്റ് നമ്മൾ ചെയ്തു. ഈ പ്രോജക്റ്റ് നമ്മൾ ചെയ്തപ്പോൾ ആ പ്രോജക്റ്റിൻ്റെ കോസ്റ്റ് നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്ത് ഏതാണ്ട് 63,000 crores. 63,000 crores ഇങ്ങനെ ഒരു പ്രോജക്റ്റ്, 500 പരം kilometers ഉള്ളൊരു പ്രോജക്റ്റ് ചെയ്ത് തീർക്കാനൊക്കില്ല എന്ന് വളരെ വ്യക്തമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ കോസ്റ്റ് എന്ന് പറയുന്നത് 140,000 to 160,000 crores വരെ ബഡ്ജറ്റ് ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത് കേന്ദ്രത്തിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. പരിസ്ഥിതി ഇമ്പാക്റ്റും അതൊക്കെ വിടുക, അതൊക്കെ വേറെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ പോലും നമ്മളൊരു ബഡ്ജറ്റ് ചർച്ചയിൽ അത് നമ്മളിപ്പം പ്രതിപാദിക്കുന്നില്ല. ഞാൻ വലിയധികം പരിസ്ഥിതി, കാരണം നമ്മൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻ്റ് എന്നൊക്കെ പറയുമ്പോൾ ഇത് സസ്റ്റെയിൻ ചെയ്താലേ കേരളത്തിൻ്റെ ഒരു പുരോഗതിയുള്ളൂ എന്ന് മനസ്സിലാക്കണം. അപ്പം ആ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിന് എഗൻസ്റ്റായിട്ടുള്ള ഒരു ഒരു പ്രോജക്റ്റാണ് എന്ന് പരിസ്ഥിതി പ്രവർത്തകരും പറയുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു ഫിനാൻഷ്യൽ ഫീസിബിലിറ്റി എന്താണ്? നമ്മൾ ഈ പറയുന്ന 37 times ഒരു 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 ദിവസം ഇത് ഈ പറയുന്ന ട്രെയിൻ ഓടിച്ചാൽ, ഈ ഇപ്പോഴത്തെ തേർഡ് ക്ലാസ് ഫെയറിൻ്റെ, തേർഡ് ക്ലാസ് AC അല്ലെങ്കിൽ സെക്കൻഡ് AC ഫെയറിലൂടെ നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ ഇത് 63,000 crores ബ്രേക്ക് ഇവൻ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ, അത് 160,000 crores ആയാൽ എങ്ങനെയാണ് ഇത് ഫീസിബിളാകുന്നത്? അപ്പോൾ ഇതിനകത്ത് ഒരു ഒരു കേരളത്തിൻ്റെ പ്രോജക്റ്റ് എന്തിനു വേണ്ടി കൊടുക്കുന്നു എന്നുള്ളതിനെ പറ്റി വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള പഠനമില്ലാതെയും അതിൻ്റെ ഒരു ഒരു ടെക്നോ ഫീസിബിലിറ്റിയെപ്പറ്റി ഒരു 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 ബോധേഡ് അല്ലാതെയൊക്കെ കൊടുക്കുമ്പോൾ നാച്ചുറലി കേരളത്തിന് കിട്ടുന്ന സപ്പോർട്ട് അതുപോലെ കുറഞ്ഞിരിക്കും. അപ്പം അവിടെ നിന്ന് മാറി നമ്മളൊരു ഒരു നേഷൻ കം ഫസ്റ്റ്, സ്റ്റേറ്റ് കം ഫസ്റ്റ് എന്നുള്ള രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ ബിൽ ഉണ്ടാക്കിയെടുത്താൽ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക്, എനിക്ക് തോന്നുന്നത് പുതിയ ട്രെയിൻ ഉണ്ടാകുക അല്ലെങ്കിൽ കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ ഇത് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പുതിയ എഡ്യൂക്കേഷൻ, നമുക്കറിയാം നമ്മുടെ ഈ ലാൻഡ് ഒക്കെ ഉള്ള ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വരിക, ടൂറിസം റിലേറ്റഡ് പ്രോജക്ട്സ് ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ സ്ട്രെങ്തിന് വേണ്ടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ അതിനുള്ള സപ്പോർട്ട് കിട്ടിയേക്കാം. പക്ഷേ സിൽവർ ലൈൻ പോലെയൊക്കെ ഉള്ള കേരളത്തെ വലിയ വലിയ കടക്കിണിയിലേക്ക്, ഇപ്പോൾ തന്നെ ഓൾറെഡി എനിക്ക് തോന്നുന്നു 3-3.5 lakh crores കടക്കിണിയിലാണ് നമ്മൾ. അവിടെ നിന്ന് വീണ്ടും അതിനേക്കാൾ കൂടുതൽ 2 lakh crores വരുന്ന ഒരു അടുത്ത കടമെടുത്ത് ചെയ്യേണ്ട, ഇവിടെ നിന്ന് 4 hours കാസർഗോഡ് എത്താമെന്ന് പറയുന്ന ഒരു രീതി എങ്ങനെയാണ് ശരിയാകുന്നത് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. അത് ചിലപ്പം സാധാരണക്കാരനായി നമുക്ക് മനസ്സിലായില്ലെങ്കിൽ വളരെ ടെക്നിക്കലായിട്ട് പഠിക്കുന്ന കേന്ദ്രത്തിലിരിക്കുന്ന ബ്യൂറോക്രാറ്റ്സിന് അത് ഡെഫിനറ്റ്ലി മനസ്സിലാവും. ഇപ്പം പലർക്കും അറിയാം ഇവിടെ നിന്ന് കാസർഗോഡ് 4 hours എത്തേണ്ട എത്ര പേരുണ്ട് ഒരു ദിവസം എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ എവിടെയോ മനസ്സിലാക്കി ക്യാൻസർ രോഗികൾക്ക് 4 hours കൊണ്ട് തിരുവനന്തപുരത്തെത്തി ക്യാൻസർ ചികിത്സ നടത്താം. അപ്പം അതിനൊരു മറുപടിയും ഞാൻ കേട്ടു, അവിടെ ഇതിൻ്റെ നാലിലൊന്നുമല്ല ഒരു 100 crores ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ടെങ്കിൽ ഒരു നല്ല ക്യാൻസർ ആശുപത്രി കോഴിക്കോട് അല്ല കാസർഗോഡ് പണിഞ്ഞൂടെ. അപ്പം ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ നമ്മൾ കേരളം കുറച്ചുകൂടെ ഒരു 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 പ്രോഗ്രസീവായിട്ട് ചിന്തിച്ചാലും ഒരു പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചാലും എനിക്ക് തോന്നുന്നത് ഡെഫിനറ്റ്ലി ഒരു കേന്ദ്ര സംസ്ഥാന ബന്ധം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനൊക്കും, ഇതുപോലുള്ള ബജറ്റ് അലോക്കേഷൻസ് നമുക്ക് കൂടുതൽ നേടിയെടുക്കാനൊക്കും, സാമ്പത്തികമായിട്ട് സ്റ്റേറ്റിന് പുരോഗതി ഉണ്ടാക്കാനൊക്കും. ഇതിൻ്റെ മുഴുവൻ എപ്പിസോഡ് ഞങ്ങളുടെ തന്നെ കൂടിക്കാഴ്ച എന്ന ഒരു പ്രോഗ്രാമിലൂടെ ഉടൻ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. വെബ് ഡെസ്ക് തത്വമായി ന്യൂസ്.